ആരോട് സംസാരിക്കുന്ന? ഞാൻ ഹക്കീമിനോട് സംസാരിക്കുന്ന. ഒരു മിനിറ്റ് വെയിറ്റ് ആക്ക്. ആയി നീ ചൂടാണ്ട, നമുക്ക് പോവാ. ടൈം വൈത്. നീ ബാ വണ്ടിയിലേറ്. എന്തായെന്നറിയല, വണ്ടി പെട്ടെന്ന് ഓഫായി. ഹക്കീമിനൊന്ന് കോളാക്കാം. അജു എന്തായിരാ? എന്തായെന്നറിയല, വണ്ടിക്ക് പെട്ടെന്ന് കംപ്ലൈന്റ് ആയി. ഇന്നാ നീ എന്റെ വണ്ടി എടുത്ത് പോയിക്കോ, ഞാൻ നിന്റെ വണ്ടി എടുത്ത് നേരാക്കിട്ട് വരാം. അക്കി, അപ്പൊ നീ എങ്ങനെ വരുന്നേ? അതെല്ലാം ഞാൻ നോക്കാം, നീ ഫസ്റ്റ് ഓളം കൂട്ടിട്ട് പോ. ആ പോവാ. ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾ എപ്പോഴും ഹക്കീമെന്ന് പറയുന്നതെന്ന്. നമ്മളെല്ലാം ഫ്രണ്ട്ഷിപ്പ് എല്ലാം അങ്ങനെ ഒരു കോളാക്കിയാ മതി, ജീവൻ എന്നെ തന്നറു.